നമസ്കാരം. ഇന്ന് ഒക്ടോബർ 4, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനം. ക്രൂശിതന്റെ സ്നേഹവും വേദനയും മുറിവും നെഞ്ചിലേറ്റിയവൻ, നെഞ്ചകം നിറയെ ദൈവസ്നേഹ ലഹരിയാണെന്ന് വാതോരാതെ പാടി നടന്ന സ്നേഹഗായകൻ വിശുദ്ധ ഫ്രാൻസിസ് അസീസി. ദൈവത്തിന്റെ പൊൻതൂലിക ഭൂമിക്ക് മീതെ വരച്ചിട്ട വിശുദ്ധനാമം. അക്ഷരങ്ങൾ കൊണ്ട് വർണ്ണിച്ചാലും വിവരിച്ചാലും മതിവരാത്ത പ്രപഞ്ചത്തിന്റെ ആ സ്നേഹഗായകനെ ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ കോളേജ് മലയാള വിഭാഗത്തിൽ നിന്നും വിരമിച്ച പ്രൊഫസർ മോളി ജോസഫ് മാമ്പിള്ളി തന്റെ തൂലികയിൽ നിന്നും മുതിർന്നു വീണ അനുഗ്രഹീത വചസ്സുകൾ കൊണ്ട് കാവ്യാത്മകമായി അടയാളപ്പെടുത്തുകയാണ്. സ്നേഹവും സമാധാനവും കരുണയും ഒഴുകുന്ന ഫ്രാൻസിസ്കൻ ശൈലിയുടെ പരിമളമാണ് മോളി മിസ്സിന്റെ ഈ കാവ്യാഞ്ജലിക്കുള്ളത്. അസീസിയുടെ സുഗന്ധത്തെ ഇത്രയും നിർമ്മലവും താളനിബദ്ധവുമായ വാക്പ്രവാഹത്താൽ ശാന്തി സുധാരസമാക്കി തീർത്ത മോളി മിസ്സിനെ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നതോടൊപ്പം അമ്മ മലയാളത്തിന്റെ വാഗ്വര പ്രസാദവും ആശംസിക്കുന്നു. ശാന്തി സുധാരസം പകരുന്ന ഈ കാവ്യമാധുര്യം നുകരാൻ സഹൃദയ സമക്ഷം സമർപ്പിക്കുന്നു. സഹയാത്രികൻ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. പ്രപഞ്ച സൃഷ്ടാവിൻ വചനപ്പൊരുൾ പാടും സ്നേഹസംഗീതമായി മണ്ണിലേക്കൊഴുകിയ അസീസി സുഗന്ധമേ നിറയുക നിറയുക. മാനവഹൃദയങ്ങളിൽ ശാന്തി സുധാരസം നിറയ്ക്കുക അസീസി സുഗന്ധമേ. അജ്ഞാന്ധകാരത്തിലലയുമീ ലോകത്തെ ശുദ്ധീകരിക്കും രക്ഷകനേശുവിൻ പഞ്ചക്ഷതങ്ങളാൽ മുദ്രിതനായി ദ്വിതീയ ക്രിസ്തുവായി വാഴ്ത്തപ്പെട്ട സുഹൃതമേ, ദിവ്യകാരുണ്യദീപ്തിയായി ഉദിച്ചുയർന്ന ദിവ്യ നക്ഷത്രമേ, വന്ദനം വന്ദനം സ്നേഹവന്ദനം. തിരുപ്പിറവിതൻ ഉജ്ജ്വല മുഹൂർത്തത്തെ സ്മൃതിയിലുണർത്തി പാറിപ്പറക്കും വെള്ളരിപ്രാവു നീ. ഇറ്റലിയുടെ രക്ഷാധികാരിയായ നിൻ താപസവീര്യം നട്ടുവളർത്തിയ ഫ്രാൻസിസ്കൻ സഭയുടെ സ്ഥാപക പിതാവേ, പ്രണാമം പ്രണാമം പ്രണാമം. അസീസിയിലെ യുദ്ധയാത്രയ്ക്കിടയിൽ കാതിൽ മുഴങ്ങിയ ദിവ്യ ശബ്ദത്തെ ദൈവസ്വരമായി നെഞ്ചിലേറ്റി തിരുഹിതം നിറവേറ്റാനായി വീട്ടിലേക്കു മടങ്ങിയ ദൈവമനുഷ്യനല്ലോ വിശുദ്ധ ഫ്രാൻസിസ്. അനുദിനം നീ കണ്ട സ്വപ്ന ദർശനങ്ങളും നിൻ ചുറ്റിലും തകർന്നടിയുന്ന ദേവാലയങ്ങളും വ്രണങ്ങൾ വാർന്നൊലിക്കും മുറിവുകളാൽ പിടയും നിരാലംബരും നിൻ മനസ്സിൽ അലിവിന്റെ നീർച്ചാലു കീറിയ നിമിഷം എത്ര ധന്യം. സ്വാർത്ഥതയാൽ കോപാഗ്നി പുകയുന്ന സ്വപിതാവിന്റെ കൂടുവിട്ട് തെരുവിലേക്കൊഴുകിയിറങ്ങിയ നിന്നിലെ പരസ്നേഹം പാടിയല്ലോ വിമോചനത്തിൻ വീരഗാഥ. യജമാനനെ സ്നേഹിക്കുകയാണുത്തമം, എനിക്കിനിമേൽ ദൈവം മാത്രമേ പിതാവായുള്ളൂ. ഈ വിധം തന്നോടു തന്നെ നിമന്ത്രണം ചെയ്തു നടന്നു നീങ്ങി നീ വഴിയോരങ്ങളിൽ. ലോകസുഖങ്ങളോടു യാത്ര ചൊല്ലി
സ്വന്ത ബന്ധങ്ങളൊക്കെയും പരിത്യജിച്ച് വിശുദ്ധമാം ദാരിദ്ര്യത്തെ മനസാവരിച്ച് ക്രൂശിതന്റെ ചാരേ അണഞ്ഞ് കുരിശിനെ നെഞ്ചോടു ചേർത്തുവെച്ച് റോസാപ്പൂക്കളാൽ അർച്ചന ചെയ്തു വചനം പ്രഘോഷിച്ച് ആത്മാക്കൾക്കായി ദാഹം പൂണ്ട് കാടും മേടും കടന്ന് സഞ്ചാരം ചെയ്ത ഋഷിവര്യനാം ആത്മജ്ഞാനിയല്ലോ നീ. അജ്ഞേയമാം നിഗൂഢ ദർശനങ്ങളാൽ പ്രശോഭിതം നിൻ സർഗചേതന രചിച്ച കാവ്യസുന്ദര സൂര്യകീർത്തനം എത്ര മധുരിതം. സന്യസ്തനാം നിൻ സമാധാന പ്രാർത്ഥനാഗീതമോ എത്രമേൽ ആശ്വാസദായകം സൗഖ്യദായകം. കൃപയും നന്മയും നിറയും നിൻ ചിന്തയും വാക്കും കർമ്മപഥങ്ങളും താവിൻ സ്നേഹമായി വിളങ്ങി സർവസംഗ പരിത്യാഗിയാം നിൻ ആത്മീയാനന്ദത്തിൻ ആഴമൊന്നളക്കുവാൻ അഴകൊന്നു ചൊല്ലുവാൻ ഭാഷയിതപൂർണം. ലോകം മുഴുവൻ സുഖം പകരാനായി സമാധാന ദൂതുമായെത്തിയ പ്രിയ സോദര, പുല്ലിലും പൂവിലും പുൽക്കൊടിത്തുമ്പിലും സർവചരാചരത്തിലും സോദരഭാവം ദർശിച്ച യോഗീശ്വര, ക്രൂശിതനേശുവിൻ സഹയാത്രിക, യേശുവിനായി തുടിക്കും നിൻ അകമലരിൽ നിറയും മധുരസം പാവം മാനവർക്ക് സാന്ത്വന സംഗീതമായി. രോഗപീഡയാൽ മുറിവേറ്റവർക്ക് ആശ്വാസത്തിൻ ആശ്ലേഷമായി. തിരുസഭയ്ക്കു കരുത്തായി സമർപ്പിതർക്ക് ആവേശമായി. തകരും പരിസ്ഥിതിയുടെ സംരക്ഷകനായി ജ്വലിക്കുന്നു, ഇന്നും ജ്വലിക്കുന്നു അസീസിയിലെ വിശുദ്ധനാം ഫ്രാൻസിസ്. ശാന്തിദൂതനാം വിശുദ്ധ ഫ്രാൻസിസിൻ ദർശന സ്മൃതികൾ പാടുന്നു നിത്യവും. അനുപമ സ്നേഹത്തിൻ ശാന്തി സങ്കീർത്തനം, അനുപമ സ്നേഹത്തിൻ ശാന്തി സങ്കീർത്തനം. എൻ്റെ ദൈവമേ, എൻ്റെ സർവസ്വമേ, എൻ്റെ ദൈവമേ, എൻ്റെ സർവസ്വമേ, പ്രപഞ്ചത്തെയാകവേ സോദരഭാവേന ദർശിച്ച പുണ്യമേ, സമാധാന സംവാഹക, തിരുനാമ കീർത്തനം ചൊല്ലി നേരുന്നു മംഗളം. തിരുനാൾ മംഗളം, മംഗളം, തിരുനാൾ മംഗളം. നന്ദി, നമസ്കാരം.